Hi friends, welcome to Jastonse PSC. In this topic, we maths in the topic. We have LDC. We have a question paper. We have a question. If you have a question, you can answer the question. ആർക്ക് അനസ് കൂട്ടുപലിശയ്ക്ക് നിക്ഷേപിച്ചതാരാണ് അനസാണ് അപ്പോൾ അനസിന് 100 രൂപ ഹരിയേക്കാൾ കൂടുതൽ കിട്ടി എങ്കിൽ അവരെ നിക്ഷേപിച്ച തുക എത്രയാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ നമ്മൾക്കറിയാം സാധാരണ പലിശ എന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും എന്താണ് ഒരു 10000 രൂപ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ 10% പലിശ എന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും നമ്മൾക്ക് എത്രയാണ് കിട്ടുക 10000ത്തിന് 1000 രൂപ പലിശ കിട്ടും അല്ലേ അപ്പോൾ അത് നമ്മൾക്ക് അറിയാം അതിപ്പോ ഡബിൾ ആവണം എന്നുണ്ടെങ്കിൽ സാധാരണ പലിശയ്ക്ക് വേറെ ഒന്നും നമ്മൾക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല 1000 നമ്മൾക്ക് ഓരോ വർഷവും ഇൻട്രസ്റ്റ് ആയി കിട്ടുന്നു 10 വർഷം കഴിയുമ്പോൾ 1000 16 ആയി നമ്മുടെ കയ്യിൽ കിട്ടും അപ്പോൾ 10 വർഷം കഴിയണം ഇരട്ടിക്കണമെങ്കിൽ നോക്കേ അല്ലേ പക്ഷേ ഇരു കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് കൂട്ടുപലിശയ്ക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അതിന്റെ ഇക്വേഷൻ നമ്മൾക്ക് അറിയാം എന്താണ് എന്താണ് p ഇൻ 1 plus r by 100 all raised to n ആണ് നമ്മുടെ പലിശ കാണാനുള്ള കൂട്ടുപലിശ കാണാനുള്ള ഇക്വേഷൻ എന്നുള്ളത് പക്ഷേ ആ ഒരു ഇക്വേഷൻ വെച്ചിട്ട് നമ്മൾക്ക് എത്ര ഇരട്ടിക്കുന്നത് എപ്പോഴായിരിക്കും എന്നൊക്കെ നമ്മൾക്ക് ഇക്വേഷനിലൂടെ തന്നെ കണ്ടുപിടിക്കണം സാധാരണ പലിശ പോലെയല്ല അല്ലേ എന്തായാലും കൂട്ടുപലിശ എന്താണ് കൂട്ടുപലിശ കൂടുതലാണ് കിട്ടുക കാരണം ഈ വർഷം ഒരു 1000 രൂപ പലിശ കിട്ടി 10000 രൂപ നമ്മൾ നിക്ഷേപിച്ചു ഈ വർഷം നമ്മൾക്ക് ഒരു 1000 രൂപ പലിശ കിട്ടിയെന്നുണ്ടെങ്കിൽ ടോട്ടൽ എത്ര രൂപയായി 11000 രൂപയായി അപ്പോൾ അടുത്ത വർഷം ഇൻട്രസ്റ്റ് കാണുമ്പോൾ ഈ 11000 ത്തിന്റെ ഇൻട്രസ്റ്റും കൂട നമ്മൾക്ക് കിട്ടും അപ്പോൾ 11000 പ്ലസ് ഈ 11000 ന്റെ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1100 10% അപ്പോൾ 11000 1100 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12100 ഒക്കെ ആയിട്ട് വരും നമ്മളുടെ എമൗണ്ട് എന്ന് പറയുന്നത് അപ്പോൾ നമ്മൾക്ക് ടോട്ടൽ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് 2100 ഒക്കെയാണ് അങ്ങനെയൊക്കെ മനസ്സിലാക്കാം അപ്പോൾ അത് നമ്മൾക്ക് എന്താണ് എന്തായാലും ഇങ്ങനെ ആലോചിച്ച് പോകുന്നതിനേക്കാൾ ചെയ്തു നോക്കേണ്ടതായിട്ട് വരും അപ്പോൾ വളരെ ഡിഫറെൻ്റ് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഈ കോമ്പൗണ്ട് ഇൻട്രസ്റ്റിൻ്റെ കാര്യത്തിലും ആ ഇക്വേഷൻ സോൾവ് ചെയ്യാനായിട്ട് നമ്മൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മതി നമ്മൾക്ക് ചിന്തിച്ച് കാണാൻ പറ്റില്ല എന്നുള്ളത് അപ്പോൾ കോമ്പൗണ്ട് ഈ പറഞ്ഞു വന്നത് എന്താണ് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് എന്ന് പറയുമ്പോൾ കൂട്ടുപലിശ എന്ന് പറഞ്ഞാൽ എന്തായാലും സാധാരണ പലിശനേക്കാളും കൂടുതൽ എമൗണ്ട് കിട്ടും അല്ലേ അപ്പോൾ ആ കിട്ടുന്നത് 100 രൂപയാണെന്ന് പറഞ്ഞു എങ്കിൽ അവരെ നിക്ഷേപിച്ച തുക എത്രയാണെന്നാണ് നമ്മുടെ അടുത്ത് ചോദിക്കുന്നത് അതിന് നമ്മൾക്ക് വേണേൽ ചെയ്യാം എങ്ങനെ ഇതിൻ്റെ രണ്ടിനെയും തമ്മിലുള്ള ഡിഫറൻസ് ദാറ്റ് മീൻസ് എന്താണ് കൂട്ടുപലിശയുടെ ഇൻട്രസ്റ്റ് കാണാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് പി ഇൻറ്റു 1 + r/100 ഓൾ റേസ് ടു എൻ എന്ന് പറയുന്നത് ഇസ് ഈക്വൽസ് ഇവിടെ പി എൻ ആർ അല്ലേ ഇവിടെ ഇതൊന്നും പറയാനും പറ്റില്ല ഇതിൽ നിന്ന് നമ്മൾ ഇൻട്രസ്റ്റ് ഇത് നമ്മുടെ ടോട്ടൽ എമൗണ്ട് ആണ് ഇത് കാണുന്നത് നമ്മൾ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് നമ്മൾക്ക് ആകെ ഈ കോമ്പൗണ്ട് ഇൻട്രസ്റ്റിൽ അറിയാവുന്നത് എ ഇസ് ഈക്വൽസ് പി ഇൻറ്റു 1 + r/100 ഓൾ റേസ് ടു എൻ എന്നുള്ളതാണ് ഇത് നമ്മളുടെ ടോട്ടൽ സമ്മാണ് ഇതിൽ നിന്ന് പിന്നെ പിന്നെ കുറച്ചാലേ നമ്മൾക്ക് ഇവിടെ ഇൻട്രസ്റ്റ് കിട്ടുന്നുള്ളൂ ആ ഇൻട്രസ്റ്റും ഈ ഇൻട്രസ്റ്റും തമ്മിലുള്ള ഡിഫറൻസ് നമ്മൾക്ക് കാൽക്കുലേറ്റ് ചെയ്യണം അപ്പോൾ ഇങ്ങനെയൊക്കെ പോകുന്നതിനേക്കാൾ നല്ലത് ഒരുപാട് സ്റ്റേജസ് ഉണ്ട് അത് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ ഇതിനേക്കാൾ ഏറ്റവും ബെസ്റ്റ് സ്യൂട്ടബിൾ മെത്തേഡ് എന്ന് പറയുന്നത് നമ്മുടെ ഷോർട്ട് കട്ട് എന്ന് പറയുന്നത് പി എന്ന ഒരു എമൗണ്ട് ആർ എന്ന ഇൻട്രസ്റ്റിനെ നമ്മൾ 2 വർഷത്തേക്ക് നിക്ഷേപിച്ചാൽ ഓക്കെ 2 വർഷത്തേക്ക് നിക്ഷേപിച്ചാൽ
പി എന്ന് പറയുന്ന ഒരു എമൗണ്ട് ആർ എന്ന ഒരു ഇൻട്രസ്റ്റിൽ രണ്ട് വർഷത്തേക്ക് നിക്ഷേപിച്ചാൽ കൂട്ടുപലിശയും സിമ്പിൾ ഇൻട്രസ്റ്റ് ആൻഡ് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് കാണാനുള്ള ഇക്വേഷൻ ഇസ് ഈക്വൽസ് പി ഇൻറ്റു ആർ ബൈ ഹൺഡ്രഡ്. എത്ര വർഷത്തിനാണ്? രണ്ട് വർഷത്തിന്. ഈ ഒരു ഇക്വേഷൻ മതി, വേറെ ഒരു കാര്യമില്ല. ഓക്കെ, പി ഇൻറ്റു ആർ ബൈ ഹൺഡ്രഡ് ഓൾ റേസ് ടു ടു. അപ്പം ഇവിടെ പി നമ്മൾക്ക് അറിയില്ല, പി നമ്മൾക്ക് അറിയോ? ഇല്ല. അതിന് നമ്മൾ എന്ത് ചെയ്താൽ മതി? പി എഴുതിക്കോ. പി എന്ന് പറയുന്നത് അതുപോലെ ഇട്ടുകൊടുക്കുക. നമ്മൾക്കറിയാം 10% പലിശ എന്ന് പറഞ്ഞു അല്ലേ. പി ഇൻറ്റു ആർ എന്താണെന്നുള്ളത് നമ്മൾക്ക് ഇവിടെ പറഞ്ഞിട്ടുണ്ട്, രണ്ടിനും ആ 10% അപ്പോൾ ആർ 10/100 ഓൾ റേസ് ടു ടു. അപ്പം ഇത് നമ്മൾക്ക് എങ്ങനെ എഴുതാം? പി ഇൻറ്റു 10/100 ഇൻറ്റു 10/100. എന്താണ് ഇത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത്? 100 രൂപയാണെന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇതിന് നമ്മൾക്ക് എങ്ങനെ എഴുതാം? പി ഇൻറ്റു 10 × 10 100 ഡിവൈഡഡ് ബൈ 100 × 100 10000 ഇസ് ഈക്വൽസ് 100. ഇങ്ങനെയാണ് കിട്ടുന്നത്. ഇത് നമ്മൾക്ക് ക്യാൻസൽ ചെയ്യാം. എങ്കിൽ പി ഇൻറ്റു 1/1 ഇവിടെ എന്താ വരുന്നത്? ഇനി 100 = 100 എന്ന് പറഞ്ഞു. എങ്കിൽ പി എന്ന് പറയുന്നത് എന്താണ്? നമ്മളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എമൗണ്ട് ആണ്. പി എന്ന് പറയുന്നത് ഈ 100 അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ 100 × 100 = 10000. ഓക്കെ, എത്ര രൂപയാണ് അവരെ നിക്ഷേപിച്ചത്? 10000 രൂപ. മനസ്സിലായില്ലേ? വളരെ സിമ്പിളായിട്ട് നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റിയില്ലേ? അപ്പം ഇത്രയേ ഉള്ളൂ. ഈ ഒരു ഇക്വേഷൻ മാത്രം നമ്മൾ അറിഞ്ഞിരുന്നാൽ മതി. പി ഇൻറ്റു ആർ ബൈ ഹൺഡ്രഡ് ഓൾ റൈസ് ടു ടു എന്നുള്ള ഇക്വേഷൻ. ഏതിന്? നമ്മളുടെ രണ്ട് വർഷത്തേക്ക് ഒരേ സെയിം എമൗണ്ട് സെയിം ഇൻട്രസ്റ്റിന് നമ്മൾ നിക്ഷേപിച്ചാൽ സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസം കാണാനുള്ള ഇക്വേഷൻ പി ഇൻറ്റു ആർ ബൈ ഹൺഡ്രഡ് ഓൾ റൈസ് ടു ടു. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു, മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യുക. നമ്മളുടെ ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതിലേക്കും ടേക്ക് കെയർ. ബൈ ബൈ.